ബഫർ ആംപ്ലിഫയറിനെ പറ്റിയുള്ള വീഡിയോ കുറേ കാലമായിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട്. കാരണം ഞാനതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ എപ്പിസോഡായിട്ട് ചെയ്യേണ്ടി വരും. അത്രയും വലിയ കാര്യങ്ങൾ അതിൽ പറയാനുണ്ടാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ അതിനോട് കണക്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഷോർട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ബഫർ ആംപിൻ്റെ സർക്യൂട്ടും ഈ വീഡിയോയുടെ കൂടെ തരുന്നുണ്ട്. അപ്പോൾ അത് കണക്ട് ചെയ്യാനും അതിനെപ്പറ്റി അറിയാനും ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ഈ ഇൻപുട്ട് ഇമ്പിഡൻസും ഔട്ട്പുട്ട് ഇമ്പിഡൻസും തമ്മിലുള്ള വ്യത്യാസം. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നമുക്ക് അവിടെ ബഫറിൻ്റെ ആവശ്യം വരുന്നത്. അപ്പോൾ ഏതൊക്കെ തരം സ്റ്റേജുകളിൽ ഏതൊക്കെ തരം ഡിവൈസുകൾക്കാണ് നമ്മൾ ഈ ബഫർ കൊടുക്കേണ്ടത്, ബഫർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഈ ഇമ്പിഡൻസ് ലെവലിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അതിനൊരു വാല്യൂ വേണമെന്ന് വിചാരിക്കുക. അങ്ങനെ ആകുമ്പോൾ അതിന് റെക്കമെൻഡ് ചെയ്യുന്ന, അതായത് അതിന് കൺസിഡർ ചെയ്യുന്ന ഒരു വാല്യൂ എന്ന് പറയുന്നത് 600 ഓംസിന് മുകളിലുള്ള എല്ലാ വാല്യൂ, ആ അതായത് ഒരു സർക്യൂട്ട് ബോർഡാണ്, ആംപ്ലിഫയറിൻ്റെ ബോർഡാണെങ്കിൽ അതിൻ്റെ 600 ഓംസിൻ്റെ മുകളിലാണ് അതിൻ്റെ വാല്യൂ കിട്ടുന്നതെങ്കിൽ അത് ഹൈ ഇമ്പിഡൻസ് ആണ്. അതുപോലെ 600 ഓംസിൻ്റെ താഴെയാണ് കിട്ടുന്നതെങ്കിൽ അത് ലോ ഇമ്പിഡൻസ് ആണ്. അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഒരുപാട് മാത്സ് ഉണ്ട്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിൾ റെഫർ ചെയ്താൽ കാര്യങ്ങളൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ആ റെഫറൻസ് ഫുള്ള് ഇവിടെ ക്ലിയർ ചെയ്യാനാണ് ഞാൻ ആ കുറേ എപ്പിസോഡ് വീഡിയോസ് വേണ്ടി വരും എന്ന് പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ ഷോർട്ടാക്കി പറയാം. അതായത് ഞാൻ മനസ്സിലാക്കിയ പോലെ പറയാം. അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു AC ആണ് നമ്മൾക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്, നമുക്ക് ആ പാത്തിലൂടെ പോകുന്നതെന്ന് വിചാരിക്കുക. നമ്മളെ സർക്യൂട്ടിൽ പാത്തിലൂടെ പോകുന്ന ഒരു AC, അതായത് ആൾട്ടർനേറ്റിംഗ് കറണ്ട് ആണെങ്കിൽ ആ AC യോടുള്ള ആ റെസിസ്റ്റൻസ്, ആ സർക്യൂട്ടിൻ്റെ റെസിസ്റ്റൻസ് ആണ് ശരിക്കും ഇമ്പിഡൻസ്. ആ ഒരു റിയാക്റ്റൻസും റെസിസ്റ്റൻസ്, ഇൻഡക്ടറും റെസിസ്റ്ററും കപ്പാസിറ്റൻസോടെ കൂടിയിട്ടുള്ള ഒരു വാല്യൂ ആണ് ഇമ്പിഡൻസ്. അപ്പോൾ ഈ ഇമ്പിഡൻസ് നമ്മുടെ സോഴ്സിൻ്റെ ഔട്ട്പുട്ടും നമ്മുടെ മറ്റേ അടുത്ത സ്റ്റേജിലുള്ള ബോർഡിൻ്റെ ഇൻപുട്ടിലും രണ്ട് തരത്തിലായിരിക്കും. അതൊന്ന് ലോ ആയിരിക്കും, ഒന്ന് ഹൈ ആയിരിക്കും. അപ്പോൾ അത് നമ്മളെ ഈ ആൾട്ടർനേറ്റിംഗ് കറണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ അത് നമ്മളെ ഓഡിയോ ഡിവൈസ് പറയുകയാണെങ്കിൽ നമ്മുടെ ഓഡിയോ സിഗ്നലൊക്കെ AC ആണ്, അതായത് ആൾട്ടർനേറ്റിംഗ് കറണ്ടാണ്. ഈ ഒരു മൈക്ക് ബോർഡ്, ഇതിപ്പോൾ ഞാൻ ഈ പഴയ വീഡിയോയിൽ കാണിച്ച എഫക്റ്റ് എന്ന് പേരുള്ള മൈക്ക് ബോർഡാണ്. അപ്പോൾ ഈ ബോർഡിൻ്റെ ഔട്ട്പുട്ട് ലോ ഇമ്പിഡൻസ് ആയിരിക്കും. അപ്പോൾ ഇതിനകത്തുകൂടിയും ആ ലോ ഇമ്പിഡൻസ് ആയാലും ഇതിൻ്റെ അകത്തും ഒരു വോൾട്ടേജ് ആൻഡ് കറൻറ്റ് ഫ്ലോ ഉണ്ടാവും. അപ്പോൾ ആ ഫ്ലോ നമ്മളെ ഔട്ട്പുട്ടിൽ കൊടുക്കുന്നത് നമ്മളെ ബാസ്റ്റർ ബോർഡ് അല്ലെങ്കിൽ നമ്മൾ നേരിട്ടുള്ള പവർ ബോർഡ്, പവർ ആംപ്ലിഫയറിൻ്റെ ബോർഡ്, അതിൻ്റെ ഇൻപുട്ടിൽ ഹൈ ഇമ്പിഡൻസ് ആയിരിക്കും, ഹൈ ഇൻപുട്ട് ഇമ്പിഡൻസ് ആയിരിക്കും. ഇതിൻ്റെ ഔട്ട്പുട്ട് ലോ ഔട്ട്പുട്ട് ഇമ്പിഡൻസ് ആയിരിക്കും. അപ്പോൾ ശരിക്കും അതിൻ്റെ ഒരു ഈ കാഴ്ചയിൽ പറയുക, അതായത് ഇത് ഒരു ബോർഡ് നോക്കുകയാണ്, ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ബോർഡ് ഇതാണ്, അത് നോക്കുമ്പോൾ ഈ ലോ ഇമ്പിഡൻസ് ഔട്ട്പുട്ടുള്ള ബോർഡ് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത് ഒരു ഹൈ ഇൻപുട്ട് ഇമ്പിഡൻസ് ഉള്ള ബോർഡിനെയാണ്. അപ്പുറത്തുള്ള ഹൈ ഇൻപുട്ട് ഇമ്പിഡൻസ് ഉള്ള ആ ഒരു സോഴ്സ്, ആ ഒരു ലോഡിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരുപാട് ആ ഹൈ റെസിസ്റ്റൻസ്, അതായത് ഹൈ ഇൻപുട്ട് ഇമ്പിഡൻസ് പറയുമ്പോൾ ഹൈ റെസിസ്റ്റൻസ് അവിടെ കാണുകയാണെങ്കിൽ അതിൽ ഒരുപാട് ലോസ് അവിടെ സംഭവിക്കുക. അപ്പോൾ ലോസ് എന്ന് പറയുമ്പോൾ അത് ഫ്രീക്വൻസി ടോൺ മാറുക, അല്ലെങ്കിൽ ഫ്രീക്വൻസീൻ്റെ ആ ഒരു രൂപം മാറുക, വേവ് ഫോം മാറുക, ആംപ്ലിറ്റ്യൂഡ് മാറുക, ഏത് തരത്തിലും അത് സംഭവിക്കാം. അപ്പോൾ അത് സംഭവിക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് വിടുന്ന സിഗ്നൽ അവിടെ എത്തുന്നത് വളരെ ലോ ആയിട്ടായിരിക്കും, വളരെ കുറഞ്ഞ തരത്തിലാണ് നമുക്ക് ഔട്ട്പുട്ട് സ്പീക്കറിലൂടെ കേൾക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരു ആംബ് അസംബിൾ ചെയ്യാനോ, നിങ്ങൾക്കിപ്പോൾ ഒരു ഓഡിയോ ക്ലാരിറ്റി, നിങ്ങളെ അതിലുള്ള ഡിവൈസിന് ആ ഒരു ലോസ് സംഭവിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബഫർ സ്റ്റേജ് ഇതിൻ്റെ ഇടയിൽ കൊടുക്കാം. അപ്പോൾ അത് ക്ലിയർ ആവും, അതായത് വോൾട്ടേജ് കോൺസ്റ്റൻ്റ് ആക്കി നിർത്തി കറണ്ട് ഇമ്പ്രൂവ് ചെയ്യും. അതേസമയം അവിടെ ബഫർ ഇല്ല. ഇപ്പോൾ ഈ മൈക്കിൽ നിന്ന് ഞാൻ ഇന്നലെ ആ പഴയ വീഡിയോയിൽ കൊടുത്തത് ബഫർ സ്റ്റേജിൽ കൂടിയാണ്. അപ്പോൾ ഈ ബഫർ സ്റ്റേജിൽ കൂടെ പോയില്ലായിരുന്നെങ്കിൽ അതിൻ്റെ സിഗ്നലിൻ്റെ ഔട്ട്പുട്ടിലെ ഷേപ്പ് മാറും. അതായത് ഇത് ഔട്ട്പുട്ട് തരുന്നത് ഒരു കറക്റ്റ് ആയ ഒരു സിഗ്നൽ ഷേപ്പ് ആണെങ്കിൽ, രണ്ടാമത് നമ്മൾ ആ അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ ഡ്രൈവ് ചെയ്യാൻ നേരം ആ ആംപ്ലിഫയറിലേക്ക് കയറുന്നിടത്ത്, അതായത് അതിൻ്റെ സ്റ്റേജിൽ എത്തിയപാട് ആ സിഗ്നലിൻ്റെ ഷേപ്പ് ഇവിടുന്ന് വിട്ട ആ ഷേപ്പ് ആയിരിക്കില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു മോഡിഫൈഡ് സിഗ്നൽ ചിലപ്പോൾ കേൾക്കാം, കറക്റ്റല്ല. ശരിക്കും അത് ചിലപ്പായിട്ടോ നോയിസ് ആയിട്ടോ ഒരു മഡ്ഡി സൗണ്ട് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതിൻ്റെ ഒരു മലയാള വാക്ക് അറിയാത്തത് കൊണ്ടാണ് മഡ്ഡി സൗണ്ട്, അതായത് ഒരു മൂടിയ സൗണ്ട് അങ്ങനെ കേൾക്കാം. ഒരു ക്ലാരിറ്റി സൗണ്ട് ഉണ്ടെന്നാലും പക്ഷെ അതിനൊരു ഡീറ്റെയിൽ ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ള സൗണ്ട് നിങ്ങൾ കേൾക്കാൻ മതിയാവും. അതാണ് ശരിക്കും ആ ഇമ്പിഡൻസ്, ഔട്ട്പുട്ട് ഇമ്പിഡൻസും ഇൻപുട്ട് ഇമ്പിഡൻസും മാച്ചായില്ലെങ്കിൽ ഉള്ള ഒരവസ്ഥ. ഓപ്പാമ്പ് ഉപയോഗിച്ച് ബഫർ ബോർഡ് ഉണ്ടാക്കാം, ബഫർ സ്റ്റേജ്, ബഫർ ആംപ്ലിഫയർ ഉണ്ടാക്കാം. ഒരു ഓപ്പാമ്പ് ഉപയോഗിച്ചിട്ട് ആയിരക്കണക്കിന് സർക്യൂട്ട് ഉണ്ടാക്കാം, പക്ഷേ നമുക്കൊരു സിംഗിൾ ട്രാൻസിസ്റ്റർ ഉപയോഗിച്ചിട്ടുള്ള ഒരു ബഫർ ബോർഡാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ബഫർ ബോർഡ് എന്ന് പറയുന്നത് നമ്മളെ അച്യുത വാര്യർ സാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളെ നിലമ്പൂരുള്ള അച്യുത വാര്യർ സാർ ഒരിക്കൽ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്തൊരു സർക്യൂട്ടാണ്. അതായത് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ ഒക്കെ കിട്ടുന്ന ബഫർ സ്റ്റേജുകൾ, ബഫർ ബോർഡ്, ബഫർ ആംപ്ലിഫയറിൻ്റെ ഒക്കെ സർക്യൂട്ടുകൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഇങ്ങനെ തോന്നാം. പക്ഷേ ഈ സർക്യൂട്ട് വളരെ സിമ്പിളാണ്. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ. സിംഗിൾ ട്രാൻസ്റ്റർ, NPN ട്രാൻസ്റ്റർ വെച്ച് ഡ്രൈവ് ചെയ്യാം. നിങ്ങൾക്ക് അതിനകത്തേക്ക് ഒരു 12 വോൾട്ട് കൊടുക്കണം, കോൺസ്റ്റൻ്റ് ആയ ഒരു 12 വോൾട്ട് ഉണ്ടെങ്കിൽ വളരെ നല്ലതെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ആകുമ്പോൾ നിങ്ങൾ അവിടേക്ക് ആ
ട്രാൻസിസ്റ്ററിൻ്റെ ബേസിലേക്ക് വരുന്ന വോൾട്ടേജിനെ പറ്റി നിങ്ങൾക്ക് ധാരണമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഔട്ട്പുട്ട് എടുത്തിട്ട് ഒരു ആംപ്ലിഫയറിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ബഫർ ഞാൻ മുമ്പ് ഉപയോഗിച്ച സെയിം സാധനം ഇവിടെ അതിനകത്ത് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്വിച്ചിങ്ങും വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വിച്ചിങ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. അതായത് നമ്മൾ ഡയറക്റ്റ് ലോഡ് നമ്മളൊരു ബാത്തേ ഇടുമ്പോൾ നേരിട്ടിട്ട് ആ ഔട്ട്പുട്ട് ആംപ്ലിഫയറിൽ കയറി വർക്ക് ചെയ്യും. നമ്മൾ ഇങ്ങോട്ട് ആ സ്വിച്ച് മാറ്റുമ്പോൾ നമുക്കത് ബഫർ സ്റ്റേജിൽ കൂടി കയറിയിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ അതിന് എന്തെങ്കിലും ആ ക്ലാരിറ്റി വ്യത്യാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോയെന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ശ്രദ്ധിച്ചാലും മനസ്സിലാകാൻ സാധ്യത കുറവാണ്. കാരണം ഈ ഒരു മൈക്ക് കൂടെ വരുന്ന ക്ലാരിറ്റിയെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എനിക്ക് ഇവിടുന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ വലിയ എഫക്റ്റാണ്, വളരെ വലിയ മാറ്റം അവിടെ കാണണം. അത് നമ്മൾ ചാനലിലുള്ള ഒരുപാട് പേര് ചോദിച്ചിട്ട് ഞാൻ ആ സൈറ്റിൽ നിന്ന് മറ്റുമൊക്കെ അവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്നോട് അഭിപ്രായമൊക്കെ ചോദിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അത് അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ അപ്പോൾ ഈ ചെറിയ സ്ക്രീനിൽ ഞാൻ അവിടെ കാണിക്കാം. അപ്പോൾ ഇതൊരാൾ ചെയ്തിട്ട് അവർക്ക് വളരെ ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടിയതിൻ്റെ ആ ഒരു വീഡിയോ അവരെനിക്ക് വാട്സപ്പ് അയച്ചു തന്നാണ്. അപ്പോൾ അങ്ങനെ നല്ല റിസൾട്ടുള്ള സംഭവമാണ്. നിങ്ങൾ ഇതിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഒരു ചെറിയ മ്യൂസിക് വെച്ചിട്ട്. അപ്പോൾ നോക്കുക, അതാണ് ആ സ്വിച്ച് ഞാൻ കൊടുത്ത്, ഇതാണ് നമ്മൾ ആ ബഫർ ചെറുതായിട്ട് ചെയ്തിട്ടുള്ളത്. ഈ സർക്യൂട്ട് ഒരു കോൺ പി സി ബിയിൽ ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ഇൻപുട്ട് വരുന്നുണ്ട്, ഇത് ഔട്ട്പുട്ടാണ്. അപ്പോൾ ഈ ഇൻപുട്ടിലേക്ക് വരുന്നത് തന്നെ ഒന്ന് ബഫറിലേക്ക് കൊടുത്തിട്ടുണ്ട്, അതന്നെ നമ്മളെ സ്വിച്ചിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യും, നമ്മൾ ആംപ്ലിഫയറാണ് സെൻറ്റർ പിന്നിലുള്ളത്, അതായത് ഈ ലൈൻ. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ ഇൻപുട്ട് മാറ്റി ഉപയോഗിക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഭാഗത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡയറക്റ്റാണ് പ്ലേ. നമ്മളിത് ഇങ്ങോട്ട് ടൈമോ ബഫറിലൂടെ കയറി ഇറങ്ങും. എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു നോക്കുക. മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ ആ നിങ്ങൾ ആ വ്യത്യാസം മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. കേൾക്കാൻ പറ്റിയ എത്രത്തോളം ക്ലാരിറ്റിയിൽ ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് വളരെ ലോ കോസ്റ്റിൽ ചെയ്ത് നോക്കാവുന്നതാണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അത് ഉപയോഗിക്കാൻ ശരിക്കും ബഫർ സ്റ്റേജ് ബഫർ റാമ്പ് കൊടുക്കേണ്ട ചില സ്റ്റേജുകൾ, അതായത് ചില ഡിവൈസുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് ഇങ്ങനെയുള്ള മൈക്കിൻ്റെ ബോർഡുകൾ, ഗിറ്റാർ റാമ്പ് ഉണ്ടോ എവിടെയെങ്കിലും, അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഗിറ്റാറിൻ്റെ ഔട്ട്പുട്ട് ആ പിക്കപ്പ് വളരെ കുറവായിരിക്കും. അപ്പോൾ അത് നമുക്ക് ബഫർ ശരിക്കും പറഞ്ഞാൽ നിർബന്ധമായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. നിർബന്ധമാണ്. പിന്നെ പറയുമ്പോൾ ചില ടൈപ്പ് ബ്ലൂടൂത്ത് മൊഡ്യൂളുകൾ ചില ടൈപ്പിന് വളരെ ഗെയിൻ കുറവാണ്. അത് ഗെയിൻ കുറവെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ട് നമ്മളൊക്കെ ആ ഗെയിൻ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ ലെവലിൽ കയറ്റി കൊണ്ടുവരും. അപ്പോൾ അത് വളരെ ക്ലാരിറ്റി കുറഞ്ഞ് പൊട്ടി തകർന്ന സിഗ്നലാണ് ശരിക്കും കേൾക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അറിയാം വളരെ മോശമായൊരു എഫക്റ്റാണ് നിങ്ങൾക്ക് ആ ഗെയിനിലൂടെ കയറ്റി വരുമ്പോൾ കിട്ടുന്നത്. അതിൻ്റെ യഥാർത്ഥ വേവ്ഫോം അല്ല, അത് മാറിപ്പോയല്ലോ. അപ്പോൾ യഥാർത്ഥ വേവ്ഫോം കിട്ടാൻ ഈ വോൾട്ടേജിനെ ഫോളോ ചെയ്യണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ബഫർ ആംപ് എന്ന് പറയുന്നത് ഒരു കറൻറ്റ് ആംപ്ലിഫയറാണ്, ഒരു വോൾട്ടേജ് ആംപ്ലിഫയർ അല്ല. അപ്പോൾ കറണ്ടിനെ ആംപ്ലിഫൈ ചെയ്യുക, വോൾട്ടേജിനെ ഫോളോ ചെയ്യുക. ഇൻപുട്ടിലുള്ള വോൾട്ടേജ് സെയിം ആയിരിക്കും ഔട്ട്പുട്ട്. 1 volt ആണ് ഇവിടെയെങ്കിൽ 1 volt ഈ ബഫറിൻ്റെ ഔട്ട്പുട്ട് ഉണ്ടാവും. ഇവിടെ ഉള്ള ആംബിയർ എത്രയാണോ അവിടെ ഇൻപുട്ടിന് വേണ്ടത് അതവിടെ ഇമ്പ്രൂവ് ചെയ്യും. അതാണ് അവിടെ വോൾട്ടേജ് ഇല്ല കറണ്ട് ആംപ്ലിഫയർ ആണ് എന്ന് പറയാൻ കാരണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ബഫർ ആംപ്ലിഫയർ ഉപയോഗിക്കേണ്ട ഒരു യഥാർത്ഥ രീതി പറയുന്നത് ഏതൊരു ഡിവൈസിൻ്റെയും ഇൻപുട്ടിൽ, അതായത് ഈ ഒരു സാധനമാണ് നമ്മൾ ആ ഡയറക്റ്റ് അവിടെ സിഗ്നൽ ഡെവലപ്പ് ആവുന്ന ഒരു ഡിവൈസ് സോഴ്സ് എങ്കിൽ ഇതിൻ്റെ ഔട്ട്പുട്ടിൽ ബഫർ, അതിൻ്റെ ശേഷം ഒരു സ്റ്റേജ് ബി ടി ആണോ ഇനിയുള്ള ഏതെങ്കിലും ഫിൽറ്ററാണോ മിക്സറാണോ എന്താണോ ഏതാണോ അതിലൂടെ അത് ഈ ബഫറിലൂടെ പോയിട്ട് അതിൽ കയറണം. അവിടെ നിന്ന് അതിൻ്റെ ഔട്ട്പുട്ടിൽ പിന്നെയും ഒരു ബഫർ, അവിടെ നിന്ന് പിന്നെയും സ്റ്റേജ് ഉണ്ടോ അവിടെ ഒരു ബഫർ, അങ്ങനെ പോകണം. അപ്പോൾ യഥാർത്ഥത്തിൽ ആ വോൾട്ടേജ് ഫോളോ ചെയ്തിട്ട് പോകുള്ളൂ. യഥാർത്ഥ ഇവിടെ നിന്ന് വിട്ട വേവ്ഫോം അവിടെ എത്തുള്ളൂ. അപ്പോൾ സർക്യൂട്ട് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കുക. അഭിപ്രായ വ്യത്യാസം എന്നോടല്ല വേണ്ടത്, ഈ ഒരു അഭിപ്രായ വ്യത്യാസം ഈ പറഞ്ഞ കോൺസെപ്റ്റിനോടാണ് വേണ്ടത്. അപ്പോൾ അത് നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കുക. അത് വേണ്ട സ്റ്റേജുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനത്തെ അവസ്ഥ നിങ്ങൾക്ക് അവിടെ തോന്നുകയാണെങ്കിൽ അതിൽ തീർച്ചയായിട്ടും ഇത് അപ്ലൈ ചെയ്ത് നോക്കുക. 100 rupees പോലും ചിലവില്ലാതെ ചെയ്യാൻ പറ്റിയ കാര്യമാണ്. അപ്പോൾ അതിലേക്ക് ഉപയോഗിക്കാവുന്ന സർക്യൂട്ടിൽ ആ ബഫറിന് വേണ്ടി ഉപയോഗിക്കാവുന്ന ട്രാൻസ്ഫർ ഒന്ന് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്, 1C 0.5. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ബഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. വളരെ ചീപ്പാണ്, വളരെ വില കുറവാണ്. പിന്നെ 4 resistors ആകെ അത് ആവശ്യം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺസ്റ്റൻ്റാക്കി നിർത്താൻ വേണ്ടിയിട്ട് ഒരു 12 volt റെഗുലേറ്റർ ഉപയോഗിച്ചേക്കുക. എന്നാൽ കറക്റ്റ് വോൾട്ടേജ് അവിടെ എത്തും. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.